ഹലോ, വെൽക്കം ടു സാൻസ് കിച്ചണറ്റ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തനി നാടൻ രുചിയിലും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ തന്നെ കടലക്കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണിത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും 2 പച്ചമുളക്, 4 വെളുത്തുള്ളി, 1 കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും 1 ഉരുളക്കിഴങ്ങും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു 4 വിസിൽ വരുന്നത് വരെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ കറിയിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ എടുത്തു വയ്ക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയുമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുവാനായി 1/4 കപ്പ് തേങ്ങാപ്പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കടുക് താളിക്കാം. ഇതിനാവശ്യമായ ചേരുവകളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക്, 3 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും ഇട്ട് താളിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മൂപ്പിച്ചെടുക്കാനായി. അപ്പോൾ പൊടികൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറി ചെറുതായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങാപ്പാലും ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസിൽ നിന്നും മാറ്റാം. അപ്പോൾ നമ്മുടെ നാടൻ രുചിയിലുള്ള കടലക്കറി തയ്യാറായിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.